കവലയ്ക്ക് സമീപം റോഡിലെ കലുങ്ക് അപകടാവസ്ഥയിൽ. തിരക്കേറിയ റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. ഇരുമലപ്പടി പുതുപ്പാടി PWD റോഡിൽ ഇരുമലപ്പടി കാള മാർക്കറ്റിന് സമീപത്തുള്ള കലുങ്ക് അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങൾ. കോടികൾ ചെലവഴിച്ച് നവീകരിച്ച റോഡിൽ വർഷങ്ങൾ പഴക്കം ചെന്ന കലുങ്ക് അപകടം വിളിച്ചു വരുത്തുന്നതിനെ കുറിച്ച് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും അധികൃതർ നടപടിയെടുക്കാത്തതിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ദിവസവും വലിയ ടോറസ് ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ നിരന്തരം സഞ്ചരിക്കുന്ന റോഡാണിത്. കലുങ്കിന്റെ കരിങ്കല്ല് കെട്ടും കോൺക്രീറ്റും തകർന്ന റോഡിന്റെ ടാറിംഗ് ഭാഗം താഴ്ന്ന് വലിയ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ടൂ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയാണെന്ന് സമീപത്ത് കച്ചവടം നടത്തുന്ന ഷാജഹാൻ പറഞ്ഞു. ഇവിടെ ഞാൻ കടകടത്തിന ആളാണ്. ഇവിടെ എപ്പോഴും നിരന്തരം വണ്ടി അപകടങ്ങളാണ് എന്നും ഇതിനെ അധികൃതർ ഒന്നും വന്നിട്ടില്ല. ഇതുവരെ ഇവിടെ വണ്ടികൾ വരുമ്പോൾ കുഴി ചാടി ലോഡും വണ്ടികളൊക്കെ വന്ന് പയ്യെ പയ്യെ ഇറങ്ങി ഇറങ്ങിയാ പോണത്. നിരന്തരം അപകടങ്ങളുണ്ട്. ഇതൊന്നും ശരിയാക്കാൻ അധികാരികൾ ഇതുവരെ ആരും വന്നിട്ടില്ല, ഒന്നും നോക്കിയിട്ടില്ല. എത്രയും വേഗം ശരിയാക്കണമെന്നാണ് ഞങ്ങളെല്ലാം ഒരു ഇത്. അപകടാവസ്ഥയിലുള്ള കലുങ്ക് ഉടൻ പുനർനിർമ്മിച്ച് സഞ്ചാരം സുഗമമാക്കാൻ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നെല്ലികുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ഈ വിഷയം പലതവണ PWDയുടെ അടുത്തും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് അധികാരികളുടെ അടുത്തും ഒക്കെ നമ്മൾ പരാതിപ്പെട്ടിട്ടും ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരു വകുപ്പാണ് ഈ PWD വകുപ്പ്. അതുകൊണ്ട് ശക്തമായ സമരപരിപാടികൾ, ഇത് ഇനി അപകടം വന്നിട്ട് നന്നാക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ നടപടികൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുന്നു മാത്രം ഈ അവസരത്തിൽ പറയുകയാണ്. അപകടാവസ്ഥയിലുള്ള കലുങ്ക് ഉടൻ പുനർനിർമ്മിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ന്യൂസ് ഡെസ്ക്, മൂവേറ്റ് ന്യൂസ്. ആദ്യം ടെൻഷനായി, മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയും ഉണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ ഫൗണ്ടേഷൻ, ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.